ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള മുളക് ബജിയും സ്പെഷ്യൽ കോമ്പിനേഷൻ ചമ്മന്തിയാണ്. അപ്പോൾ ഞാനിവിടെ ബജിമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കുകയാണ്. അപ്പോൾ 2 സ്പൂണ് കടലപ്പൊടിയും 2 സ്പൂണ് മൈദപ്പൊടിയും 1 സ്പൂണ് അരിപ്പൊടിയും എടുക്കുക. ഇനി അതിലേക്കുള്ള മസാലപ്പൊടികൾ നമ്മളെ ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പാകത്തിന് കായപ്പൊടി, 1 സ്പൂണ് നമ്മളുടെ എള്ള്, പാകത്തിന് ഉപ്പ്, ഒരു നുള്ള് സോഡാപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ലെവൽ വേണം കേട്ടോ. ഇതാണ് നമ്മളെ കൺസിസ്റ്റൻസി. എന്നിട്ട് നമ്മൾ എടുത്ത ബജിമുളക് നന്നായിട്ട് ഒരു 4-5 പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടുന്ന ലെവലിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കിട്ടി. അപ്പോൾ അതിലേക്ക് വേണ്ട ചമ്മന്തി എന്ന് പറയുന്നത് നമ്മൾ അധികം പുളിയില്ലാത്ത തൈരും ഒരു സബോളയും തക്കാളിയും പച്ചമുളകും പാകത്തിന് ഉപ്പിട്ടിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത പച്ചമുളക്